രത്തൻ ടാറ്റ എന്ന ഇന്ത്യയിലെ ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ട സംരംഭകന്റെ ഉള്ളിൽ മൃഗസ്നേഹിയായ ഒരു കുട്ടിയുണ്ടെന്ന് അധികമാർക്കും അറിയില്ല. കാലിലെ സന്ധിക്ക് പരിക്കേറ്റ തന്റെ പ്രിയപ്പെട്ട നായയുമായി യുഎസിലെ മിനസോട്ട സർവകലാശാലയിൽ വിദഗ്ധ ചികിത്സ തേടിപ്പോയിട്ടുണ്ട് രത്തൻ ടാറ്റ. എന്നാൽ സമയം വൈകിയതിനാൽ നായ പൂർണ്ണ സുഖം പ്രാപിച്ചില്ല. ഈ അനുഭവത്തിൽ നിന്നാണ് ചെറിയ മൃഗങ്ങൾക്കായി ഇന്ത്യയിൽ ഒരു ലോകോത്തര ആശുപത്രി നിർമ്മിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ ടാറ്റ സൺസിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷം മാത്രമാണ് ഈ സ്വപ്നത്തിലേക്ക് ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് സമയം ലഭിച്ചത്. 2017 നവി മുംബൈ കേന്ദ്രീകരിച്ച് പ്രഖ്യാപിച്ച പദ്ധതി കോവിഡും മറ്റും മൂലം വൈകി. എന്നിരുന്നാലും ഇന്ത്യയിൽ ഒരു ലോകോത്തര മൃഗാശുപത്രി തുറക്കുക എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം മുംബൈയിലെ മഹാലക്ഷ്മിയിലെ ടാറ്റ ട്രസ്റ്റ് സ്മോൾ അനിമൽ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തോടെ ഉടൻ യാഥാർത്ഥ്യമാകും. ഒരു വളർത്തുമൃഗം ഇന്ന് ഒരാളുടെ കുടുംബത്തിലെ അംഗത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. എന്റെ ജീവിതത്തിലുടനീളം നിരവധി വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണം എന്ന നിലയിൽ ഈ ആശുപത്രിയുടെ ആവശ്യകത ഞാൻ തിരിച്ചറിയുന്നു. 86-കാരനായ രത്തൻ ടാറ്റ പറയുന്നു. ബ്രിഹാൻ മുംബൈ മുനിസിപ്പാലിറ്റി പാട്ടത്തിന് നൽകിയ 2.2 ഏക്കർ സ്ഥലത്ത് 165 കോടി രൂപ ചെലവിൽ 5 നിലകളിലായാണ് ടാറ്റ ട്രസ്റ്റ് സ്മോൾ അനിമൽ ഹോസ്പിറ്റൽ നിർമ്മിച്ചത്. 200 മൃഗങ്ങളെ പാർപ്പിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. പൂച്ചകൾ, നായ്ക്കൾ തുടങ്ങി ചെറിയ മൃഗങ്ങൾക്കായുള്ള ആശുപത്രിയാണിത്. മുംബൈയിലേക്ക് താമസം മാറിയ ബ്രിട്ടീഷ് മൃഗ ഡോക്ടർ തോമസ് ഹീത്ത്കോട്ടാണ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തെ നയിക്കുക. 24 മണിക്കൂറും മൃഗങ്ങൾക്ക് ചികിത്സയും പരിചരണവും ഇവിടെ ലഭ്യമാകും. ഓർത്തോപീഡിക് സർജറി അടക്കം നടത്താവുന്ന 4 ഓപ്പറേഷൻ തിയേറ്ററുകൾ, ICU, MRI, CT, അൾട്രാസൗണ്ട് സ്കാനുകൾ തുടങ്ങി എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. തെരുവ് നായ്ക്കൾക്കായി പ്രവർത്തിക്കുന്ന ഒരു NGOയും ആശുപത്രി കേന്ദ്രീകരിച്ച് സേവനം നൽകും. ടാറ്റ ഗ്രൂപ്പിന്റെ ആസ്ഥാനമായ മുംബൈയിലെ ബോംബെ ഹൗസ് കേന്ദ്രീകരിച്ച് തെരുവ് നായകളെ പാർപ്പിക്കാനുള്ള ഒരു നായ സംരക്ഷണ കേന്ദ്രവും രത്തൻ ടാറ്റ മുൻകൈയെടുത്ത് ആരംഭിച്ചിരുന്നു.